എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. പുറമേ നല്ല ക്രിപ്സിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉഴുന്നുവട വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. ഇനി ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉഴുന്നുവട നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനി ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഉഴുന്ന് വേണം. ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. 1 കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കുതിരാനായിട്ട് ഇടാൻ. ഇത് ഞാൻ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു അരിപ്പിൽ വെച്ചിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഞാൻ ഇത് നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ഒരു ജാറിലേക്ക് ഉഴുന്നിട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം. ഉഴുന്നിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യമേ വെള്ളം ഒന്നും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. ഇത് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണം പിന്നീട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഒരു 1.5 ടേബിൾ സ്പൂൺ ഐസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഐസ് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസ് ഐസ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ മാവ് ഒരു വിധത്തിൽ ചൂടാവരുത്. ഞാൻ ഈ ഐസ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. കണ്ടോ, ഇതാണ് മാവിൻ്റെ ഒരു പരുവ. ഇത്രയും നമ്മൾ കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. വേറെ നമ്മൾ അധികം വെള്ളവും ചേർക്കേണ്ട, ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കുകയും വേണ്ട. ഈ അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത ബാച്ച് ഉഴുന്നിടുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. നന്നായിട്ട് ഞാൻ അരച്ചെടുത്തതാണ്. ഇനി ഇത് നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ഈ അരച്ച് വെച്ച ഉഴുന്ന് കറക്റ്റ് പരുവാണെന്ന് അറിയുന്നത് നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉഴുന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ പൊങ്ങിക്കിടക്കും. അപ്പോൾ ഇതാണ് ഒരു ഉഴുന്നുവടയുടെ കറക്റ്റ് പരുവത്തിന് മാവ് അരച്ച് കിട്ടിയത് കേട്ടോ. ഇനി നമ്മൾ ഉഴുന്നുവട നല്ല സോഫ്റ്റായി കിട്ടാനുള്ള ഒരു ടിപ്പാണ്. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടോ കൈ കൊണ്ടോ നന്നായിട്ട് ഇതുപോലെ അടിച്ച് പതപ്പിച്ചെടുക്കുക. നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. കൈവച്ച് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. കൈ കൊണ്ടോ ബീറ്റർ വെച്ചോ എങ്ങനെയായാലും കുഴപ്പമില്ല. നല്ലതുപോലെ ഇത് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. എന്നാലേ ആ ഒരു ഉഴുന്നുവട നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതുപോലെ നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് പതപ്പിച്ചെടുക്കുക. ഇനി ഈ ഉഴുന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇത് ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തതാണ്. മാവൊക്കെ കറക്റ്റ് ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതി ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താലും മതി. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക എരിവിന്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില, ഒരു പിടി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന കുരുമുളക് പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർക്കരുത്. കായപ്പൊടി ഒരുപാട് ആയിപ്പോയാൽ കഴിക്കും കേട്ടോ. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ബബിൾസൊക്കെ പോകുന്നിടം വരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് എണ്ണയിലോട്ട് ഇടുന്നത് കാണിച്ചു തരാം. അതിനു മുമ്പ് ആദ്യം ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കൈ നന്നായിട്ട് നനച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഉരുള മാവെടുക്കുക. ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് വലത്തെ വിരൽ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹോൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. വറുക്കാനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഉഴുന്നുവട വറുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കരുത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കുക. ഇല്ലെങ്കിൽ മുകൾ ഭാഗം പെട്ടെന്ന് കരിഞ്ഞ് പോവുകയും ചെയ്യും, അകമൊന്നും വേവത്തുമില്ല. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. ഒരു സൈഡ് ബ്രൗൺ കളർ ആകുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നല്ല ക്രിപ്സി ആയിട്ടുള്ള ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉഴുന്നുവട തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.